നോർമൽ ബഡ്ജീസിൽ നിന്ന് സ്പ്രാങ്കിൾ ബഡ്ജീസിനെ ബ്രീഡ് ചെയ്തെടുത്താലോ? മൈ പെറ്റ് പ്ലാന്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ബഡ്ജീസ് മ്യൂട്ടേഷനുകളിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു മ്യൂട്ടേഷനായ സ്പാങ്കിൾ ബഡ്ജീസിന്റെ ബ്രീഡിങ്ങിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവരും മിക്കപ്പോഴും കേൾക്കാൻ സാധ്യതയുള്ള പേരാണ് സ്പാങ്കിൾ ബഡ്ജീസ് എന്ന് പറയുന്നത്. ശരിക്കും എന്താണ് എല്ലാവരെയും ഈ ബഡ്ജീസിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്? അതിന്റെ മനോഹാരിതയാണോ? ഒരു വശം നോക്കുകയാണെങ്കിൽ അത് തന്നെയാണ്. നമ്മൾ നോർമൽ ബഡ്ജീസിനെയോ കമ്പയർ വെച്ച് നോക്കുമ്പോൾ സ്പാങ്കിൾ ബഡ്ജീസിന്റെ ചിറകിലുള്ള മാർക്കിംഗ് എല്ലാം കാണുമ്പോൾ വളരെ അട്രാക്റ്റീവാണ് കാണാനായിട്ട്. എന്നാൽ ഇതിന് മറ്റൊരു വശം കൂടെയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഇഷ്ടം കൊണ്ട് ഒരു നോർമൽ ബഡ്ജീസിനെ 350 രൂപ കൊടുത്ത് മേടിച്ച് വളർത്തിക്കൊണ്ട് വരികയാണ്. നമുക്ക് ബേഡ്സിനോടുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഇവയെ വളർത്തുന്നത് എന്നുണ്ടെങ്കിലും ഇതിൽ നമുക്കൊരു എക്സ്പെൻസ് ഉണ്ട്. ഇതിന് മേടിച്ചു കൊടുക്കുന്ന ഫുഡ് ആവട്ടെ, കേജ് ആവട്ടെ, മെഡിസിൻ ആവട്ടെ, അങ്ങനെ. സോ ഇവർ ബ്രീഡായി ഒരു 2 കുട്ടികളുണ്ടായി. നമുക്ക് ആ കുട്ടികളെ സെയിൽ ചെയ്ത് ഈ എക്സ്പെൻസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അങ്ങനെ സെയിൽ ചെയ്യുമ്പോൾ നോർമൽ ബഡ്ജീസ് ആണെങ്കിൽ നമുക്കൊരു പെയറിൽ 350, 400, മാക്സിമം ഒരു 450 വരെ കിട്ടുന്നുണ്ടാവും. എന്നാൽ ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്പാങ്കിൾ ബഡ്ജി ആയിരുന്നുവെങ്കിൽ നമുക്ക് എന്തായാലും മിനിമം ഒരു 1000-ന് മുകളിൽ, നല്ല ക്വാളിറ്റി ഉള്ള ബേർഡ് ആണെങ്കിൽ 1700, 2000 വരെ കിട്ടുന്നുണ്ടാവും. നോർമൽ ബഡ്ജീസിന്റെയും ഇതിന്റെ മെയിൻ്റനൻസ് എല്ലാം ഒന്ന് തന്നെയാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് നല്ലൊരു ലാഭകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇതുകൊണ്ടാണ് പലരും സ്പാങ്കിൾ ബഡ്ജീസിനെ ഒരു ഭംഗി കൊണ്ടും ക്യാഷ് കൊണ്ടും എല്ലാം വളർത്താൻ ആഗ്രഹിക്കുന്നത്. ഇതെല്ലാം കൊണ്ട് തന്നെ സ്പാങ്കിൾ ബഡ്ജീസ് വളർത്തുന്നവരും വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതിൽ പ്രധാനമായിട്ട് 7 കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. എന്താണ് സ്പാങ്കിൾ ബഡ്ജി, സ്പാങ്കിൾ ബഡ്ജീസിലെ വെറൈറ്റീസ് എന്തൊക്കെയാണ്, അതിന് ഫുഡ് ആൻഡ് കേജ് ഒക്കെ എങ്ങനെയാണ്, വെറൈറ്റികൾക്കനുസരിച്ച് ഇതിനൊരു പ്രൈസ് എങ്ങനെ വരും, ഇത് എവിടെ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റും, എങ്ങനെ സെല്ല് ചെയ്യാൻ പറ്റും, നോർമൽ ബഡ്ജീസിൽ നിന്ന് എങ്ങനെ സ്പാങ്കിൾ ബഡ്ജീസിനെ ബ്രീഡ് ചെയ്യാം, ഇതിനെല്ലാം കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നായിരിക്കും. ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്നാമതായിട്ട് എന്താണ് സ്പാങ്കിൾ ബഡ്ജി എന്ന് നോക്കാം. ഒരു ജനറ്റിക് ഡിസോർഡർ മൂലം ആ ബഡ്ജീസിന്റെ കളർ ജീനിലുണ്ടാകുന്ന മാറ്റം മൂലമാണ് സ്പാങ്കിൾ എന്ന് പറയുന്ന ഒരു മ്യൂട്ടേഷൻ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള ഒരു അൽബിനോ ലുട്ടിനോ ബഡ്ജീസിനെ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ, അൽബിനോ ലുട്ടിനോ ബഡ്ജീസിനെ കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം പോയി കാണാവുന്നതാണ്. ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞാനൊരു എക്സാമ്പിൾ പറയാം. ബഡ്ജീസിൽ മെയിനായിട്ട് 2 ബേസ് കളറാണുള്ളത്, വൈറ്റ് ആൻഡ് യെല്ലോ. അതിന് മേലെയാണ് പല വെറൈറ്റീസ് ആയുള്ള കളേഴ്സ് കയറി ബഡ്ജീസിന് നമുക്ക് പല കളറിൽ കാണാൻ പറ്റുന്നത്. ഇതിൽ ആൽബിനോ ലുട്ടിനോ ബഡ്ജി എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ജനറ്റിക് ഡിസോർഡർ മൂലം ബഡ്ജീസിന്റെ കളറെല്ലാം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ആൽബിനോ ലുട്ടിനോ എന്ന് പറയുന്നത്. ഈ ജീൻ എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഡ്ജീസിന് പല കളർ ഉണ്ടെങ്കിലും അതിന്റെ കളറെല്ലാം റിമൂവ് ചെയ്തിട്ട് വൈറ്റ് ബേസിലുള്ള ബഡ്ജീസിന് വൈറ്റ് ആയിട്ടും യെല്ലോ ബേസിലുള്ള ബഡ്ജീസിന് യെല്ലോ കളറായിട്ടും കാണിക്കുന്നു. ഈ ജീൻ ബഡ്ജീസിന്റെ ഫെതേഴ്സിന്റെ കളർ മാത്രമല്ല, ബഡ്ജീസിന്റെ കണ്ണിന്റെ കറുപ്പ് നിറം വരെ മാറ്റി റെഡ് ഐ ആക്കുന്നു. അതാണ് നമ്മൾ കാണുന്ന അൽബിനോ ലുട്ടിനോ റെഡ് ഐ ബഡ്ജീസ് എന്ന് പറയുന്നത്. എന്നാൽ ഈ സ്പാങ്കിൾ ജീൻ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അൽബിനോ ലുട്ടിനെ പോലെ അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു ജീൻ അല്ല ഈ സ്പാങ്കിൾ ജീൻ എന്ന് പറയുന്നത്. ഈ ജീൻ ചെയ്യുന്നത് ബഡ്ജീസിന്റെ വിങ് ഫെതേഴ്സ്, അതായത് പറക്കുന്ന ചിറകിലെ ആ ബ്ലാക്ക് കളർ ഉണ്ടല്ലോ, അത് മാത്രം അങ്ങ് മാച്ച് കളയും. അതങ്ങ് പോയി കഴിയുമ്പോൾ ബഡ്ജീസിന്റെ ആ ചിറകിന്റെ അറ്റത്ത് മാത്രം ഒരു ബ്ലാക്ക് കളർ വര പോലെ, പെൻസിൽ മാർക്കിംഗ് പോലെ, പെൻസിൽ ട്രയാങ്കിൾ എന്നൊക്കെ നിങ്ങൾ കേട്ടില്ലേ, അതേപോലെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള ബഡ്ജീസിനെയാണ് നമ്മൾ സ്പാങ്കിൾ ബഡ്ജീസ് എന്ന് പറയുന്നത്. ഇതിലും ക്ലാസിഫിക്കേഷൻ ഉണ്ട്, നമുക്ക് തുടർന്ന് വീഡിയോയിൽ കാണാം. ഇപ്പൊ നിങ്ങൾക്ക് ഈ സ്പാങ്കിൾ ബഡ്ജീസ് എന്താണെന്നുള്ളത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതും ഒരു നോർമൽ ബഡ്ജി തന്നെയാണ്. ഈ ജീനിലുള്ള വ്യത്യാസം കൊണ്ടാണ് ഇതിന് ഇങ്ങനെയുള്ള മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നമ്മുടെ വീഡിയോയിൽ രണ്ടാമത്തെ പോയിന്റ്, സ്പാങ്കിൾ ബഡ്ജീസിലുള്ള വെറൈറ്റികളെ നോക്കാം. സ്പാങ്കിൾ ബഡ്ജീസിനെ നമുക്ക് മെയിനായിട്ട് 3 വെറൈറ്റീസ് പറയാൻ പറ്റും. സിംഗിൾ ഫാക്ടർ സ്പാങ്കിൾ, ഡബിൾ ഫാക്ടർ സ്പാങ്കിൾ, റെയിൻബോ സ്പാങ്കിൾ അല്ലെങ്കിൽ യെല്ലോ ഫേസ് എന്നൊക്കെ പറയും. ഇതാണ് സ്പാങ്കിൾ ബഡ്ജീസിന്റെ മെയിൻ ആയിട്ടുള്ള 3 വെറൈറ്റീസ് എന്ന് പറയുന്നത്. ഇതിൽ സിംഗിൾ ഫാക്ടർ സ്പാങ്കിൾ ബഡ്ജീസിനെ മാത്രമാണ് നമുക്ക് വിസിബിൾ ആയിട്ട് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ എന്ന് തന്നെ പറയാം. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു സിംഗിൾ ഫാക്ടർ സ്പാങ്കിൾ ബഡ്ജീസിന് എടുക്കുകയാണെങ്കിൽ ആ സ്പാങ്കിൾ ബഡ്ജിയിൽ ഒരു സ്പാങ്കിൾ ജീൻ മാത്രമേ കാണുകയുള്ളൂ. ഈ ജീൻ എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ബഡ്ജീസിന്റെ പറക്കുന്ന ചിറകിലുള്ള ബ്ലാക്ക് കളർ മാർക്കിംഗ് എല്ലാം മാച്ച് കളയും.
എന്നിട്ട് അതിൻ്റെ അരികിൽ മാത്രമായിരിക്കും ചെറിയ ചെറിയ ബ്ലാക്ക് കളർ റാ പോലെ കാണാൻ പറ്റും, ഒരു പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്തേക്കും പോലെ. ഇവയെ നമുക്ക് പെൻസിൽ മാർക്ക്ഡ് സ്പ്രാങ്കിൾ ബഡ്ജീസ് എന്നെല്ലാം പറയാറുണ്ട്. ഇതും ഒരു നോർമൽ ബഡ്ജീസിന്റെ കാറ്റഗറി തന്നെയാണ്. ഈ ജീനിലുള്ള വേരിയേഷൻ കൊണ്ട് ഇതിന്റെ കളർ മാത്രം മാറി വരുന്നു. ഇതാണ് സിംഗിൾ ഫാക്ടർ സ്പ്രാങ്കിൾ ബഡ്ജി. ഇനി നമുക്ക് ഡബിൾ ഫാക്ടർ സ്പ്രാങ്കിൾ ബഡ്ജി എന്താണെന്ന് നോക്കാം. ഈ ബഡ്ജീസിന്റെ ജീനിൽ 2 സ്പ്രാങ്കിൾ ജീൻ ഉണ്ടാവും. ഈ ജീൻ എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ജീൻ ഉള്ളുവെങ്കിൽ ആ ബഡ്ജീസിന്റെ ചിറകിലുള്ള ബ്ലാക്ക് കളർ മാത്രമാണ് മാച്ച് കളയുകയുള്ളൂ, വേറെ ഒരു കളറിനും ഒന്നും സംഭവിക്കില്ല. എന്നാൽ 2 സ്പ്രാങ്കിൾ ജീൻ ഉണ്ടെങ്കിൽ ഈ ബഡ്ജീസിന്റെ ബോഡിയിലുള്ള ഫുൾ കളർ മാച്ച് കളയും. അതായത് വൈറ്റ് ബേസ്ഡ് ബഡ്ജി ആണെങ്കിൽ വൈറ്റ് കളറിലേക്കും യെല്ലോ ബേസ്ഡ് ബഡ്ജി ആണെങ്കിൽ യെല്ലോ കളറിലേക്കും മാറും. എന്നാൽ ഇത് ആൽബിനോ ലുട്ടിനോ അല്ല. കാരണം ഈ ബഡ്ജീസിന്റെ കണ്ണിന്റെ കളർ ഐ എന്ന് പറയുന്നത് ബ്ലാക്ക് കളറിൽ തന്നെയായിരിക്കും, റെഡ് ഐ ആയിട്ട് മാറില്ല. ഫെദേഴ്സിന്റെ കളർ മാത്രമാണ് ഈ സ്പ്രാങ്കിൾ ജീൻ കളയുള്ളൂ. അതുപോലെ തന്നെ ഡബിൾ ഫാക്ടർ സ്പ്രാങ്കിൾ മെയിൽ ബഡ്ജീസിന്റെ നോസിന്റെ കളർ സെയർ എന്നൊക്കെ നമ്മൾ പറയും. അതിന്റെ കളർ എന്ന് പറയുന്നത് ബ്ലൂ കളർ ആയിരിക്കും മെയിലിന്റെ. എന്നാൽ നമ്മൾ നോർമൽ ആൽബിനോ ലുട്ടിനോ ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ മെയിൽ ബേഡിന്റെ കളർ എന്ന് പറയുന്ന ഒരു പിങ്കിഷ് ബ്രൗണിഷ് ആ കളർ ചേർന്നിട്ടുള്ളതായിരിക്കും. ഇങ്ങനെ നമുക്ക് ഡബിൾ ഫാക്ടർ സ്പ്രാങ്കിൾ ബഡ്ജീസിനെ തിരിച്ചറിയാം. ഇതിൽ 3ാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് റെയിൻബോ സ്പ്രാങ്കിൾ ബഡ്ജീസ് ആണെങ്കിൽ യെല്ലോ ഫേസ് എന്നൊക്കെ പറയും. ഇത് ഈ ബഡ്ജീസ് ഇതുപോലെയൊക്കെ തന്നെ, പക്ഷെ മൾട്ടിപ്പിൾ കളേഴ്സും യെല്ലോ ഫേസ് ഒക്കെ ആയിട്ടായിരിക്കും ഈ റെയിൻബോ ബഡ്ജീസ് വരുന്നുണ്ടാവുക. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. എന്നാൽ ഈ ബഡ്ജീസ് ഈ രീതിയിലൊക്കെയാണ് കാണപ്പെടുന്നത്, അതായത് റെയിൻബോ ബഡ്ജീസ്. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിൽ 3ാമത്തെ പോയിന്റ് പോകാം. സ്പ്രാങ്കിൾ ബഡ്ജീസിന്റെ കേജ് ആൻഡ് ഫുഡ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു നോർമൽ ബഡ്ജീസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി പ്രത്യേക കേജോ പ്രത്യേക ഫുഡോ ഒന്നും വേണ്ട. നോർമൽ ബഡ്ജീസിന് കൊടുക്കുന്ന ഫുഡും കേജും എല്ലാം തന്നെ മതിയാവും. ബഡ്ജീസിന്റെ ഫുഡിനെ കുറിച്ചും കേജ് സെറ്റപ്പിനെ കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്താകാം. അത് തന്നെ നമുക്ക് ഫോളോ ചെയ്താൽ മതിയാവും. ഇവരെയും നല്ല രീതിയിൽ നമുക്ക് കെയർ ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ വീഡിയോയിലെ 4ാമത്തെ പോയിന്റ് നോക്കാം. സ്പ്രാങ്കിൾ ബഡ്ജീസിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, പ്രൈസ് ഓരോ സ്ഥലത്തും ബേഡിന്റെ ക്വാളിറ്റി ബ്രീഡ് അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഞാനൊരു ആവറേജ് പ്രൈസ് എത്ര വരും എന്നുള്ളത് പറയാം. ഒരു നോർമൽ സിംഗിൾ ഫാക്ടർ സ്പ്രാങ്കിൾ ബഡ്ജി ആണെങ്കിൽ ഒരു പെയറിന് 750 മുതൽ 1000 വരെ വരാം. എന്നാൽ നല്ല ക്വാളിറ്റി നല്ല മാർക്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിൽ ഒരു 1000 1500 വരെ വരുന്നുണ്ടാവും. ഇനിയൊരു ഡബിൾ ഫാക്ടർ സ്പ്രാങ്കിൾ ബഡ്ജി ആണ് എന്നുണ്ടെങ്കിൽ ഇതിനും പ്രൈസ് ഒരു 850 900 തുടങ്ങി ഒരു 1200 വരെ വരുന്നുണ്ടാവും. എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്, ഫുള്ള് വൈറ്റ് കളർ യെല്ലോ കളറൊക്കെയാണ്, കണ്ണിന് നല്ല ബ്ലാക്ക് ആണ്, നല്ല ക്വാളിറ്റിയുള്ള ബേഡാണെങ്കിൽ ഒരു 1200 മുതൽ 1700 വരെ വരുന്നുണ്ടാവും ഒരു പെയറിന്. ഇനി റെയിൻബോ ബഡ്ജീസ് ഒക്കെ ആണെങ്കിൽ ഒരു 1600 1500 മുതൽ 2000 വരെ വരുന്നുണ്ടാവും. ഇത് ഓരോ പ്രദേശത്തിനും ഓരോ ബ്രീഡേഴ്സിൻ്റെയും ക്വാളിറ്റി അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവാം. ചില സ്ഥലത്ത് കുറവായിരിക്കും, ചില സ്ഥലത്ത് കൂടുതലായിരിക്കും. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പ്രൈസ് ബ്രീഡേഴ്സൊക്കെ പറയുന്നുണ്ടാവും. ഇനി നമുക്ക് 5ാമത്തെ പോയിന്റ് നോക്കാം. ഇവയെ എങ്ങനെ പർച്ചേസ് ചെയ്യും, എവിടെ നിന്നെല്ലാം നമുക്ക് കിട്ടുമെന്നുള്ളത്. നോർമലായിട്ട് സ്പ്രാങ്കിൾ ബഡ്ജീസ് നമുക്ക് പെറ്റ് ഷോപ്പിൽ കിട്ടാനായിട്ട് കുറച്ച് റെയറാണ്. കാരണം നോർമൽ ബഡ്ജീസ് ആയിരിക്കും അവിടെ എല്ലാം വരുന്നുണ്ടാവുക. സ്പ്രാങ്കിൾ ബഡ്ജീസ് റെയർ ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. കാരണം പല സ്ഥലത്തും സ്പ്രാങ്കിൾ ബഡ്ജീസ് ഇല്ല, ഒരു റെയർ കളക്ഷൻ ആയതുകൊണ്ടാണ് ഇത്രയും പ്രൈസ് ഒക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് നോർമൽ ഒരു പെറ്റ് ഷോപ്പിൽ ചെന്ന് മേടിക്കാൻ കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ പെറ്റ് ഷോപ്പിലൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് എടുത്തു തരുന്നുണ്ടാവും. അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ നിങ്ങൾക്ക് കയറി സ്പ്രാങ്കിൾ ബഡ്ജീസ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളർത്തുന്ന ഒത്തിരി പേര് ഇവയെ വിൽക്കാനായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ചെന്ന് നോക്കി കഴിഞ്ഞാൽ അവരെ കോൺടാക്ട് ചെയ്ത് മേടിക്കാവുന്നതാണ്. ഓൺലൈനിൽ മേടിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കണം, സ്കാമിലൊന്നും ചെന്ന് പെടരുത്. കൃത്യമായിട്ട് ബേഡ് അവരുടെ കയ്യിലുണ്ട് ഉറപ്പുവരുത്തി നിങ്ങൾ പോയി ചെന്ന് ബേഡ്സിനെ മേടിച്ചുകൊണ്ട് വരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഈ രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത പോയിന്റ്, എങ്ങനെ ഈ ബഡ്ജീസിനെ നമുക്ക് വളർത്തി കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിൽ സെല്ല് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സ്പ്രാങ്കിൾ ബഡ്ജീസിനെ ഇപ്പോൾ സെല്ല് ചെയ്യാൻ എളുപ്പമാണ്. നമ്മുടെ കയ്യിൽ നല്ല ക്വാളിറ്റിയുള്ള ബേഡ്സ് ഉണ്ട്. ഇവയെ കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് നമ്മുടെ സോഷ്യൽ നെറ്റ്വർക്ക് വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ഇട്ടാൽ തന്നെ ഒത്തിരി പേര് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടാവും. കാരണം ഇതൊരു റെയർ കളക്ഷൻ അല്ലോ, നോർമലിനെക്കാളും കുറച്ച് വ്യത്യസ്തമല്ലോ. ഇതിനെക്കുറിച്ച് അറിയുന്നവർ എന്തായാലും നിങ്ങളുടെ അടുത്ത് വാങ്ങുന്നുണ്ടാവും. നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഏതൊക്കെ ചാനലുകളാണോ ഉപയോഗിച്ചത് അതേ ചാനലൊക്കെ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ഇത് സെല്ല് ചെയ്യാനും പറ്റും. ഇനി നിങ്ങൾക്ക് ഒരു മാർഗത്തിലൂടെയും അവയെ സെല്ല് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് മൈ പെറ്റ് പ്ലാന്റ് പേജിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ജാബിലൊക്കെ ഇടാൻ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കുന്നുണ്ടാവും. നമ്മുടെ കമ്മ്യൂണിറ്റി ജാബിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് പോസ്റ്റ് ചെയ്യാം, അതിനൊരു കുഴപ്പമില്ല. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമുക്ക് 7ാമത്തെ പോയിന്റ് നോക്കാം. ഒരു നോർമൽ ബഡ്ജീസിൽ നിന്ന് എങ്ങനെ സ്പ്രാങ്കിൾ ബഡ്ജീസിനെ ബ്രീഡ് ചെയ്യിപ്പിച്ചെടുക്കാം എന്നുള്ളത്.
ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, ഒരു സ്പ്രയാങ്കിൾ ബഡ്ജീസിനെ നിങ്ങൾക്ക് ബ്രീഡ് ചെയ്ത് വേണം എന്നുണ്ടെങ്കിൽ ഒരു ഡബിൾ ഫാക്ടർ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു സിംഗിൾ ഫാക്ടർ ആയിട്ടുള്ളതോ മെയിൽ ഓർ ഫീമെയിൽ ഏതാണെങ്കിലും ഒരു ബേർഡ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഡബിൾ ഫാക്ടർ ഉള്ളതാണെങ്കിൽ വളരെ നല്ലതാണ്. അതിന് കാരണം എന്താണെന്ന് അടുത്ത പോയിന്റ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് ഏതൊക്കെ ബഡ്ജീസിനെ തമ്മിൽ ബ്രീഡ് ചെയ്യിപ്പിച്ചാൽ ഏതൊക്കെ വേരിയേഷൻ ആയിട്ടുള്ള സ്പ്രയാങ്കിൾ ബഡ്ജീസ് കിട്ടുമെന്ന് നോക്കാം. നിങ്ങൾ സ്പ്രയാങ്കിൾ ബഡ്ജി ആയിട്ട് തമ്മിൽ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ എടുക്കുന്ന നോർമൽ ബഡ്ജി എന്ന് പറയുന്നത് നല്ല രീതിയിൽ മാർക്കിംഗ് ഉള്ള ബേർഡായിരിക്കണം. മാർക്കിംഗ് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ബഡ്ജീസിന് ക്ലിയർ വിങ് ആയിട്ടുള്ള ബഡ്ജീസ് ഉണ്ട്, ബഡ്ജീസിൽ കളറില്ലാത്ത ബഡ്ജീസ് ഉണ്ട്, അങ്ങനെയുള്ള ഒന്നിനും എടുക്കരുത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ സ്പ്രയാങ്കിൾ ജീൻ എന്താണ് ചെയ്യുന്നത്, ബഡ്ജീസിന്റെ ചിറകിലുള്ള ബ്ലാക്ക് കളർ മാർക്കിനെ എല്ലാം മാച്ച് കളയുക. സോ അപ്പോൾ ആ സമയത്ത് ക്ലിയർ വിങ് ആയിട്ടുള്ള ബഡ്ജീസിനെ അതിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ആ സ്പ്രയാങ്കിൾ ജീനിന് മാച്ച് കളയാൻ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചിറകിലെല്ലാം നല്ല രീതിയിൽ കളറും അതുകൊണ്ട് തന്നെ ബ്ലാക്ക് കളറായിട്ടുള്ള ബഡ്ജീസിനെയൊക്കെ സെലക്റ്റീവ് ആയിട്ട് ഇടുവാണെങ്കിൽ നല്ല രീതിയിൽ മാർക്കിംഗ് ഉള്ള കുട്ടികളെ നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ ബ്രീഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ വെറൈറ്റീസ് ആയിട്ടുള്ള ബഡ്ജീസിനെ കിട്ടുമെന്ന് ചോദിച്ചാൽ അത് പെനറ്റ് സ്ക്വയർ ഒക്കെ വെച്ചിട്ടാണ് നോക്കുന്നത്. നമ്മൾ എന്തായാലും വീഡിയോയിൽ അത്ര ഡീപ്പിലേക്ക് പോകണ്ട. ഏതൊക്കെ ബഡ്ജീസിനെ തമ്മിൽ ബ്രീഡ് ചെയ്യിച്ചാൽ ഏതൊക്കെ കുട്ടീസിനെ കിട്ടുമെന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ഫസ്റ്റ് വൺ, ഒരു സ്പ്രയാങ്കിൾ ബഡ്ജീസിനെയും ഒരു നോർമൽ ബഡ്ജീസിനെയും ബ്രീഡ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 50% സ്പ്രയാങ്കിൾ ബഡ്ജീസും 50% നോർമൽ ബഡ്ജീസിൻ്റെയും ചിക്സിനെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു ഡബിൾ ഫാക്ടർ സ്പ്രയാങ്കിൾ ബഡ്ജീനെയും ഒരു നോർമൽ ബഡ്ജീസിനെയും തമ്മിൽ ബ്രീഡ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% സ്പ്രയാങ്കിൾ ബഡ്ജീസ് ആയിരിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡബിൾ ഫാക്ടർ ഉള്ള ബഡ്ജി ആണെങ്കിൽ നല്ലതാണെന്ന്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള 2 സിംഗിൾ ഫാക്ടർ സ്പ്രയാങ്കിൾ ബഡ്ജീസിനെ തമ്മിൽ ബ്രീഡ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് സിംഗിൾ ഫാക്ടർ സ്പ്രയാങ്കിൾ ബഡ്ജീസ് ഇറങ്ങാം, ഡബിൾ ഫാക്ടർ സ്പ്രയാങ്കിൾ ബഡ്ജീസ് ഇറങ്ങാം, നോർമൽ ബഡ്ജീസും അതിൽ നിന്ന് ഇറങ്ങാം. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ഡബിൾ ഫാക്ടർ സ്പ്രയാങ്കിൾ ബഡ്ജീനെയും ഒരു സിംഗിൾ ഫാക്ടർ സ്പ്രയാങ്കിൾ ബഡ്ജീസിനെയും ബ്രീഡ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് ഡബിൾ ഫാക്ടർ കുട്ടീസും ഉണ്ടാകാം, അതുപോലെ തന്നെ സിംഗിൾ ഫാക്ടർ കുട്ടീസും ഉണ്ടാകാം. ഇനി അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് 2 ഡബിൾ ഫാക്ടർ സ്പ്രയാങ്കിൾ ബഡ്ജീസിനെ തമ്മിൽ ബ്രീഡ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് 100% ഡബിൾ ഫാക്ടർ സ്പ്രയാങ്കിൾ ബഡ്ജീസ് ആയിരിക്കും ഉണ്ടാവുക. ഇതെല്ലാമാണ് ഇതിൻ്റെ ഒരു ബ്രീഡിങ്ങിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.